हरे कृष्ण माता जी प्रणाम। हरे कृष्ण माता जी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. അമ്പിളി മാതാജി ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ടല്ലോ, എന്തെങ്കിലും പറയാനാണോ മാതാജി? അമ്പിളി മാതാജി ഇല്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടല്ലോ, നമുക്ക് നോക്കാൻ ആദ്യം ക്വസ്റ്റ്യൻസ്. ഭഗവാന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന് ഉത്തമ മാതൃകയായി പാഠഭാഗത്ത് ആരെയാണ് സൂചിപ്പിക്കുന്നത്? ആരാണ്? ദർശനം പറഞ്ഞോളൂ. രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിൽ ആരുടെ കാലടികള് പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്? ലീലാമാതാജി. ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും. എപ്പോഴാണ് ഒരാൾക്ക് വ്രജവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള അർഹതയും ഉത്സാഹവും ഉണ്ടാകുന്നത്? രേണുമാതാജി. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മോചനത്തിന് ശേഷം. മോചനത്തിന് ശേഷം. ശ്രീ രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ രാഗാനുഗ ഭക്തൻ മാനസികമായി എവിടെയാണ് വസിക്കേണ്ടത്? സ്മിത മാതാജി. വൃന്ദാവനത്തിൽ. ദാമ്പത്യ പ്രേമത്തിൽ ഭഗവാനുമായി നേരിട്ട് സംയോഗ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ പറയുന്ന പേരെന്താണ്? മിനി മാതാജി. കേളി. ദ്വാരകയിലെ രാജ്ഞിമാരുടെ കാലടികൾ പിന്തുടർന്ന് ഭക്തി ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന ഫലം എന്താണ്? സുമംഗല മാതാജി. ദ്വാരകയിൽ ഭഗവാന്റെ രാജ്ഞിയായിത്തീരും. ദണ്ഡകാരണ്യത്തിലെ മഹർഷിമാർ ഗോപികമാരായി ജനിച്ചതിന്റെ പരാമർശിക്കുന്ന പുരാണം ഏതാണ്? ഹരേഷ മാതാജി ആരാണുള്ളത്? പുരാണം. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്തായി പാഠഭാഗത്ത് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഹരേ കൃഷ്ണ. ദർശന മാതാജി. സുബലൻ. ഒരാൾ സ്വയം നന്ദ മഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ ആ ഭക്തിയിൽ എന്ത് കളങ്കമാണ് ഉണ്ടാവുക? വിഷ്ണുസ്വാമി വിഭാഗത്തിലെ വല്ലഭ സമ്പ്രദായം ഭഗവാൻ ആരാധിക്കുന്ന രീതി എന്തു പറയുന്നു? എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് 16-ാമത്തെ അധ്യായം നമ്മൾ കഴിഞ്ഞത്. 17-ാമത്തെ അധ്യായത്തിന്റെ സ്ലൈഡ് അത് മാത്രം വന്നിട്ടുള്ളൂ തോന്നുന്നു. അധ്യായം 17. മാതാജി ഭക്തി രസാമൃത സിന്ധു തൃശ്ശൂരുണ്ട് കേട്ടോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 17 ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. 17-ാമത്തെ അധ്യായം ഭാവഭക്തിയിലേക്ക് കടക്കാണ്. ഹർഷോന്മത്തമായ പ്രേമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭാവത്തിന്റെ നിർവചനം. ഭക്തിയുടെ സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അത് കൃഷ്ണപ്രേമത്തിന്റെ ഒരു സൂര്യകിരണം പോലെയാകുന്നു. ആ ഭക്തിയുടെ സേവനത്തിൽ ഹൃദയം വിവിധ രുചികളാൽ
മാർദ്ദവമാകുകയും അപ്പോൾ ഭക്തൻ ഭാവാവസ്ഥയിൽ സ്ഥിതനാവുകയും ചെയ്യുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീല 23:5 പറയുന്നതാണ്. 23-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ പറയുന്നതാണ്, ഭക്തിയുടെ സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ, ഭക്തിയുടെ സേവനം ആ ശുദ്ധ സത്വത്തിൽ, വിശുദ്ധ സത്വത്തിലെത്ത 3 ഗുണങ്ങളെയും അതിക്രമിച്ചിട്ടുള്ള ഒരവസ്ഥ അതിലെത്തി നിർവഹിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? കൃഷ്ണ പ്രേമത്തിന്റെ ഒരു സൂര്യകിരണം പോലെയാകും. ഭഗവാന്റെ ആ പ്രേമത്തിന്റെ സൂര്യകിരണം പോലെയാകും. അങ്ങനെ ഭക്തിയുടെ സേവനത്താൽ ഹൃദയം വിവിധ രുചികളാൽ മാർദ്ദവമാവുകയും ഭക്തൻ ഭാവാവസ്ഥയിൽ സ്ഥിതനാവുകയും ചെയ്യും. ആ ഭക്തൻ ഏതാണ്? ആ ഭക്തന്റെ ശരിയായ അവസ്ഥ, ആ അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും, സ്ഥിതനായിട്ട് മാറും. അവിടെ നമ്മൾ പറഞ്ഞാലേ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ഭാവമുണ്ട്, ആ ഭാവത്തിൽ എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ശുദ്ധ സത്വത്തിന്റെ അതീന്ദ്രിയമായ തലത്തിലെത്തുമ്പോ, അങ്ങനെ എത്തുമ്പോ ആ ഭാവാവസ്ഥയിൽ ഒരു ഭക്തൻ സ്ഥിതനായി തീരുന്നു. ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണങ്ങളായിട്ടുള്ള സത്വരജോ തമോ ഗുണത്തിന് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അപ്പൊ നമുക്ക് ഭക്തിയുത സേവനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ ഭൗതിക ഗുണങ്ങളിൽ നിന്നും മറികടക്കാനും ആത്മീയത്തിലേക്ക് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയരാനും സാധിക്കും. അപ്പൊ അയാളുടെ ഹൃദയം എങ്ങനെയാണ്? സൂര്യകോടി പ്രഭമായിരിക്കും എന്നാണ്, സൂര്യകോടി പ്രഭ ആയിരിക്കും എന്നാണ് പറയുന്നത്. ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില, അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതുപോലെയാണ് ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പൊ സൂര്യനെ പോലെയാണ് എന്ന് പറയുന്നത് ഭഗവാൻ ഭക്തനെ കുറിച്ച് പറഞ്ഞു. ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോ സൂര്യന്റെ കിരണങ്ങൾ പോലെ തന്നെ അയാളുടെ എന്താണ് പറയുന്നത്, ആ ഭഗവാനോടുള്ള ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പൊ അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിട്ടാണെന്ന് പറയുന്നത് ഒരു ഭക്തന് ഭഗവാനോടുണ്ടാകുന്ന ആ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. അപ്പോഴാണ് മാത്രമാണ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി പരിപൂർണമാകുന്നത്. അപ്പൊ ഒരു ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കുന്ന പറയുന്നത്. അപ്പൊ ആ ഭഗവാനോടുള്ള ഒരു പ്രേമത്തിന്റെ ഫലമായിട്ട് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിട്ട് പ്രസരിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയെയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യം അയാൾക്ക് ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഭഗവാനെ രാധാറാണിയെ സേവിക്കാൻ എന്നല്ലാതെ വേറെ ഒന്നും ആരുടെ ലക്ഷ്യമില്ല. ആ ശുദ്ധ ഭക്തന്, ആ വിശുദ്ധ സത്വത്തിൽ എത്തിയിരിക്കുന്ന ആ ഒരു ഭക്തൻ, ഉത്തമാധികാരി ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണെന്ത്? ഹർഷോന്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ഈ ഘട്ടത്തിൽ കരയുക, വിറയുകൊള്ളുക ചെയ്യുമത്രേ. എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണം എന്നില്ല, കൂടെ ഉണ്ടാകും. അപ്പൊ ഹർഷോന്മാദ അവസ്ഥ, ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം എന്നാണ് പറയല്ലേ. ഈ ഹർഷോന്മാദ അവസ്ഥ എന്ന് പറയുന്നത് ഭഗവാനോടുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് എന്ത്? ഹർഷോന്മാദം എന്നാണ് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഹർഷോന്മാദ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു ഭക്തൻ? വെറുതെ കരയും, പിന്നെ വെറുതെ ഇരുന്ന് വിറകൊള്ളും. ഇതൊക്കെ ആർക്കുണ്ടാകും? ഹർഷോന്മാദത്തിൽ എത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിയിൽ കാണുന്നതാണ്. വെറുതെ നമ്മള് ഒരു ഹർഷോന്മാദ അവസ്ഥയിലൊരു വ്യക്തി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ വിറകൊണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ചില ഭാവങ്ങളിൽ തന്നെത്താനെ വരും. ആർക്കാ? ഒരു ഭക്തന് വരും. ഏത് സ്റ്റേജിൽ എത്തുന്നത്? 3 ഗുണങ്ങളെ മറികടന്ന് വിശുദ്ധ സത്വത്തിലെത്തി. അപ്പോഴാണ് ഈ ഒരു ലക്ഷണം ആരിൽ കാണുന്നത്? ഈ ഭക്തന്മാരില് കാണുന്നത്. ഉദാഹരണം, ദുർവാസാവ് അംബരീഷ് മഹാരാജാവിനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷൻ ഭഗവാന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ആ അവസരത്തിൽ അദ്ദേഹത്തിന് ശരീരത്തിൽ പല മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരധാരയായിട്ട് ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴിക്കുക എന്നിവയിലൂടെ അവ ദൃശ്യമാണ്. അപ്പോ ദുർവാസ മഹർഷിയും അംബരീഷ് മഹാരാജാവിനെ പരീക്ഷിച്ചപ്പോ കഷ്ടപ്പെടുത്തിയ സമയത്ത് ഭഗവാന്റെ പാദങ്ങൾ ആര് അഭയം തേടി? അംബരീഷ് മഹാരാജാവ് അഭയം തേടി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട മാറ്റങ്ങളാണ് എന്ത്? കണ്ണീർ ധാരധാരയായിട്ട് ഒഴുകുന്നതും ശരീരം വിറവുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാണ്? ഹർഷോന്മാദത്തിന്റെ ലക്ഷണങ്ങളാണെന്ന് പറയാം. ഹർഷോന്മാദമായിട്ടുള്ള പ്രേമം വളർത്തിയെടുക്കുക.
ഹർഷോന്മാദത്തിന്റെ ഘട്ടത്തിലേക്ക് വരാൻ 2 മാർഗങ്ങളാണുള്ളത്. ഒന്ന് എന്താണ്? ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള നിരന്തര സമ്പർക്കം. ഭക്തന്മാരുമായിട്ടുള്ള നിരന്തര സമ്പർക്കത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഹർഷോന്മാദ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കും. ഇത് സാധാരണ നടക്കുന്ന കാര്യമാണിത്. രണ്ടാമത്തത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ സ്കൂളിലോ കോളേജിലോ കാലുകുത്തുക പോലും ചെയ്തിട്ടില്ലാത്തവൻ മഹാപണ്ഡിതനായി അംഗീകരിക്കപ്പെടുന്നത് പോലെയാണിത്. അഥവാ വലിയ സർവകലാശാലകൾ ഓണററി ഡിഗ്രി നൽകുന്നത് പോലെയാണെന്നും പറയാം. എന്നാൽ സ്കൂളുകളും കോളേജുകളും ഒഴിവാക്കണമെന്നും എപ്പോഴും ഓണററി ഡിഗ്രി ലഭിക്കുമെന്നും ഇതിനർത്ഥമില്ല. അതുപോലെ ഭക്തിര സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ പറയുന്നത് 2 മാർഗങ്ങൾ പറഞ്ഞ ഒന്ന് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കവും ഇവിടെ പറയുന്ന എന്താണ്? നമ്മൾ ഇതിന്റെ നിയമങ്ങൾ കൃഷ്ണന്റെ കാരുണ്യത്തിന് വേണ്ടി കാത്ത് നമ്മൾ അലസരായിട്ട് കഴിഞ്ഞുകൂടാൻ പാടില്ല. ചിലപ്പോൾ നമ്മൾ അതിന് പറയുന്നതാണ് ഇവിടെ പ്രത്യേക സന്ദർഭങ്ങളിൽ കൃഷ്ണന്റെ സവിശേഷ കാരുണ്യം ഉണ്ടാകും എന്നുള്ളത് തീർച്ച. പക്ഷെ നമ്മൾ അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നമ്മൾ അതിന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട്, ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്ത് അലസരായിട്ട് കഴിഞ്ഞുകൂടാൻ പാടില്ല. നിയമേനയുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക തന്നെ വേണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് പറയുന്നത്. സ്കൂളിലോ സ്കൂളിലോ കോളേജിലോ കാലുകുത്ത പോലും ചെയ്തിട്ടില്ലെങ്കിലും ചില പണ്ഡിതന്മാർക്ക് എന്താണ് ചില പണ്ഡിതരായിട്ട് ചിലർ അംഗീകരിക്കുന്നത് പോലെയാണത്. അപ്പൊ നമ്മളത് എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ കാത്തിരിക്കാതെ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. എന്നാല് ചിലപ്പോ എന്താണ് സംഭവിക്കുന്നത്? സ്കൂളുകളും കോളേജുകളും ഒഴിവാക്കണമെന്നും എപ്പോഴും ഓണററി ഡിഗ്രി ലഭിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യരുത്? കൃഷ്ണന്റെയും ഭക്തന്റെയും ഔദാര്യം പ്രതീക്ഷിക്കുകയുമാണ് വേണ്ടത്. അതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായ പ്രയോഗത്തിൽ വരുത്തുന്നതോടൊപ്പം തന്നെ കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് വേണം? നമ്മളൊന്നും ചെയ്യാതെ നമ്മൾ അത് കാത്തിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രയോഗത്തിൽ കൊണ്ടുവരാണെങ്കിൽ കൃഷ്ണ ഭക്തന്മാരുടെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അവരുടെ ഔദാര്യം പ്രതീക്ഷിക്കാം. അല്ലാതെ നമ്മൾ ചെയ്യാതിരിക്കരുത്. കൃഷ്ണന്റെ കാരുണ്യത്തിന് വേണ്ടി കാത്ത് അലസരായിട്ട് കഴിഞ്ഞുകൂടാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കത് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 25-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ കപിലദേവൻ പറയുന്നത്, അമ്മേ, ശുദ്ധ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് എന്റെ ഭക്തിയുടെ സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാൻ സാധിക്കും. ശുദ്ധ ഭക്തന്മാരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നവർക്ക് എന്ത് സാധിക്കും? ഭക്തിയുടെ സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാനായിട്ട് ശുദ്ധ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവർക്ക് സാധിക്കും. പ്രസംഗം തൊഴിലാക്കിയിരിക്കുന്ന ഒരുവൻ കേൾവിക്കാരുടെ ഹൃദയത്തിൽ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്ഷാത്കാരം സിദ്ധിച്ച ഒരാളിനെ വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ ആത്മീയ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തിയുണ്ട്. ഇപ്പൊ പ്രസംഗം തൊഴിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി, ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ ഭാഗവത സപ്താഹമൊക്കെ നടത്തുന്നത് പറയാം നമുക്ക് അല്ലെ. അങ്ങനെ അതേപോലെ തന്നെ എന്തെങ്കിലും ഭഗവാനെ കുറിച്ചോ എന്തൊക്കെ ആയിക്കോട്ടെ, പ്രസംഗം തൊഴിലാക്കിയിരിക്കുന്നവരാണ്. ഒരു തൊഴിലാക്കിയിരിക്കുന്നവർക്ക് എന്ത് സാധിക്കണമെന്നില്ല? കേൾവിക്കാരുടെ ഹൃദയത്തിൽ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. അത് സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് വിചാരിക്കുന്നത് പോലെ ആ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാൻ കഴിയില്ല. പക്ഷേ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് എന്താണ്? ആ തന്റെ വാക്കുകളിലൂടെ എന്ത് സാധിക്കും? ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ ആ ആത്മീയമായ ജീവൻ, ആ ഭക്തി കുത്തിവെക്കാനായിട്ടുള്ള ശക്തി എന്തിനുണ്ട്? ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മഹാഭാഗവതന് അത് സാധിക്കും, ആ ഭക്തി ഉള്ളിലേക്ക് കുത്തിവെക്കാനായിട്ട്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദ മഹർഷിയുടെ ജീവിതകഥ. അപ്പൊ നാരദ മഹർഷി നമുക്കറിയാവുന്നതാണ്. ഇതിലൂടെ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിനുള്ള ഉദാഹരണമാണ് നാരദ മഹർഷി. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതകളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. അപ്പം ചാതുർമാസ്യത്തില് എന്താ പറയാ, സീനിയർ ആയിട്ടുള്ള, അതായത്
ശുദ്ധ ഭക്തന്മാരെ സേവിക്കാനുള്ള അവസരം ആർക്ക് കിട്ടി? നാരദ മഹർഷിക്ക് കിട്ടി. അങ്ങനെ അവരുടെ പ്രവചനങ്ങളും ഗീതകളും കേൾക്കാനായിട്ട് ഉത്സാഹം കാണിച്ചു. അങ്ങനെ എന്ത് സാധിച്ചു? ആന്തരികമായിട്ട് ഭഗവാന്റെ ആ കൃഷ്ണാത്മത്വമായിട്ടുള്ള പ്രേമം ആരിൽ വികസിച്ചു വന്നു? നാരദ മഹർഷിയില് വികസിച്ചു വന്നു. അപ്പൊ എങ്ങനെയാണ് ഈ ഭാവം കൈവരിക്കുന്നത്? രണ്ട് തരത്തിൽ. ഒന്ന് സാധനാ ഭക്തിയിലൂടെയും രണ്ടാമത്തത് സവിശേഷ കാരുണ്യത്തിലൂടെയും. ഒന്ന് സാധനാ ഭക്തിയിലൂടെ നമുക്ക് നമ്മൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ സാധനാ ഭക്തിയിലൂടെ നമുക്ക് ഇതിലേക്ക് എത്താനായിട്ട് സാധിക്കും. രണ്ടാമത്തത് സവിശേഷ കാരുണ്യം. ഈ സവിശേഷ കാരുണ്യം ആരുടെയൊക്കെ ആവാം? ഒന്ന് ഭഗവാന്റെ ആവാം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ ആകാം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം എങ്ങനെയാണ്? ഭഗവാന്റെ ഒരു വാക്കിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു നോട്ടത്തിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ നമുക്ക് എന്ത് കിട്ടും? ഈ ഭഗവാന്റെ കാരുണ്യം കിട്ടും. ഭക്തന്മാരുടെ കാരുണ്യം എങ്ങനെയാ കിട്ടുന്നത്? ഭക്തന്മാരുടെ കാരുണ്യം ഗർഭപാത്രത്തിലുള്ള പ്രഹ്ലാദ മഹാരാജാവിന് കിട്ടിയത്, മൃഗാരിക്ക് കിട്ടിയത് ആരുടെയാണ്? നാരദ മഹർഷിയുടെ നാരദ മഹർഷിയുടെ ആശംസ കൊണ്ടാണ് ഇവർക്ക് ഭക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിച്ചത്. അപ്പൊ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് കിട്ടുന്നത് എന്ന് ഉദാഹരണം പറയുന്നത് ആരാണ്? ഒന്ന് പ്രഹ്ലാദ മഹാരാജാവിന് കിട്ടിയതും മൃഗാരിക്ക് കിട്ടിയതും നാരദ മഹർഷിയിലൂടെ കിട്ടിയത്, അതാണ് പറയുന്നത്. പിന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പറയുമ്പോ വാക്കുകൊണ്ടോ നോട്ടത്തിലൂടെ കൊണ്ട് സാധിക്കുന്നത്. അപ്പൊ ഒരു നോട്ടം കൊണ്ട് പറയുന്നത് ആരെയാണ്? നോട്ടം കൊണ്ട് ഹർഷോന്മത്തമായി പ്രേമം വളർത്തിയത് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ നോട്ടം കൊണ്ട് പറയുന്നത്, സംഭാഷണമാണ് ആദ്യം, സംഭാഷണം കൊണ്ട്. ഓക്കെ, സംഭാഷണം കൊണ്ട് പറയുന്നത് നാരദീയ പുരാണം. കൃഷ്ണൻ നാരദനോട് പറയുന്നതാണ് ബ്രാഹ്മണോത്തം സമേ അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. അപ്പൊ സംഭാഷണം കൊണ്ട് പറയുന്നത് നാരദീയ പുരാണത്തിൽ വെറും സംഭാഷണം കൊണ്ട്, നാരദീയ പുരാണത്തിൽ പറയുന്നത് വെറും സംഭാഷണം കൊണ്ട് കൃഷ്ണൻ നാരദ മഹർഷിയോട് പറയാണ്, അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളതുമായിട്ടുള്ള കലർപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ആ സംഭാഷണത്തിലൂടെ അനുഗ്രഹം കിട്ടുന്നതാണ് ആർക്ക്? നാരദ മഹർഷിക്ക് ഭഗവാൻ കൊടുക്കുന്നത്. നാരദ മഹർഷിക്ക് സംഭാഷണത്തിലൂടെ ഭഗവാൻ അനുഗ്രഹിക്കുകയാണ്. എന്ത് പറഞ്ഞത്? മംഗളദായകമായിട്ടുള്ള കലർപ്പറ്റ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ അത് വാക്കുകൊണ്ട് സംഭാഷണത്തിലൂടെ ഭഗവാൻ നാരദ മഹർഷി അനുഗ്രഹിക്കുന്നത്. ഇനി നോട്ടം കൊണ്ട് പറയുന്നത് എന്താണ്? സ്കന്ദപുരാണത്തിൽ പറയുന്നത് ജാങ്കല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയിന്ന്. ജാങ്കല ദേശവാസികള് ഭഗവാനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. അതാണെന്ത്? നോട്ടം കൊണ്ട് വരുന്നത് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. മൂന്നാമത്തത് പറയുന്നത് ഹൃദയപൂർവ്വമുള്ള ആശംസകളുടെ കഥ ശുഖസംഹിതയിലൂടെ പറയുന്നത്. ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ആ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. ഇവിടെ പറയുന്നത് മൂന്നാമത്തത് എന്താ പറഞ്ഞത്? നോട്ടം കൊണ്ട്, പിന്നെ അനുഗ്രഹത്തിലൂടെ. ഇവിടെ പറയുന്നത് ഹൃദയപൂർവ്വമുള്ള ആശംസ. മൂന്നാമത്തത് ഹൃദയപൂർവ്വമുള്ള ആശംസയുടെ കഥ ശുഖസംഹിതയിൽ പറയുന്നത് നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നതാണ്. ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. അങ്ങനെ ഹൃദയപൂർവ്വമായിട്ടുള്ള ഒരു ആശംസയിലൂടെ. അപ്പൊ ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ഇത് സാധിക്കുന്ന ഇവിടെ പറയുന്നത്. ഈ പറഞ്ഞു തന്നെ പറയാണ്, പ്രഹ്ലാദനുണ്ടായി സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ്. പിന്നെ പറഞ്ഞത് നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ടാണ്, ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടെന്ന് പറഞ്ഞല്ലേ. അപ്പൊ അതിലൊന്ന് പ്രഹ്ലാദന്റെ കാര്യം, പിന്നെ രണ്ടാമത്തത് പിന്നെ ആരെയും പറഞ്ഞത്? മൃഗാരിയുടെ കാര്യം പറഞ്ഞു. അപ്പൊ പ്രഹ്ലാദന് സ്വാഭാവികമായിട്ട് ആകർഷണം ഉണ്ടായത് എങ്ങനെയാണ്? നാരദ മഹർഷിയുടെ കാരുണ്യം കൊണ്ട്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുന്ന സമയത്ത് ആ ഭക്തിര സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് ആരാണ്? നാരദ മഹർഷി. അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുത്തത് ഗർഭത്തിൽ ഇരുന്നുകൊണ്ട് പ്രഹ്ലാദൻ കേട്ടു. ആ ഗർഭസ്ഥ ശിശുവും
ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. നാരദൻ അത് ആഗ്രഹിക്കുകയും ചെയ്തു, ആ ശിശുവിന് അത് പ്രയോജനം ഉണ്ടാവണമെന്ന്. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലേക്കിടിയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. ഇതിനാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെയോ ഭക്തോത്തമനായിട്ടുള്ള നാരദന്റെയോ സവിശേഷ കാരുണ്യം കൊണ്ടാണ് ഇത്തരത്തിൽ ഭക്തിയിലേക്ക് വരാൻ ആർക്ക് സാധിച്ചത്? പ്രഹ്ലാദന് സാധിച്ചത്. സ്കന്ദപുരാണം പറയുന്നത്, പർവൻ എന്ന മുനി നാരദ മഹർഷിയോട് പറയുന്നത്, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് ഏറ്റവും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്, നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ടാണ് അധകൃതത്തിൽ വർഗത്തിൽ ജനിച്ചൊരു വേടൻ പോലും ആരായിട്ട് മാറി? ഭക്തനായിട്ട് തീർന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും പുണ്യാത്മാക്കളിൽ വെച്ച് എത്രയും വലിയനും മഹാനുമാണ് ആര്? നാരദ മഹർഷി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് മൃഗാരിയെ കുറിച്ചാണ് പറയുന്നത്. മൃഗാരിയും ഇതേപോലെ തന്നെ എങ്ങനെയാണ് നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ഭക്തനായിട്ട് മാറിയ വ്യക്തിയാണ് മൃഗാരി. അതുകൊണ്ടാണ് വേടൻ പോലും ആ മഹാനായെന്ന് പറയുന്നതാണ് ഇവിടെ. ഇപ്പൊ നോട്ടം കൊണ്ടും പിന്നെ ആശംസ കൊണ്ടും പിന്നെ സംഭാഷണത്തിലൂടെയും. ഹരേ കൃഷ്ണ. അപ്പൊ സാധന ഭാവത്തിലേക്ക് അറിയാനായിട്ട് ഹരേ കൃഷ്ണ ഇത്രേ ഉള്ളൂ ഇതിൽ പറയാനുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. കോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण. ഹരേ കൃഷ്ണ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ഹർഷോന്മത്തമായിട്ടുള്ള